സംഭൂജ് സുരസിന് സാദരം കൂപ്പുകൈ. ബഹുമാന്യരെ, 2019 ഡിസംബർ മാസത്തിൽ ചൈനയിലെ വുഹാനിൽ കൊറോണ വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ പ്രിയമുള്ളവരെ നമ്മൾ ആരും കരുതിയില്ല. ഇത് ആഗോളതലത്തിൽ മനുഷ്യനും അവന്റെ ആരോഗ്യപരവും സാമൂഹികവും സാമ്പത്തികവും മാനസികവുമായ മേഖലകളിൽ ഇത്രയധികം പ്രത്യാഘാതം ഉണ്ടാകാൻ കഴിയുന്ന ഒന്നാണെന്ന്. ചൈനയിലെ വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ട് ലോകമാകമാനം വ്യാപിച്ച് 13 ലക്ഷത്തോളം മനുഷ്യ ജീവനുകൾ കവർന്നെടുത്ത് 5 കോടിയിലേറെ രോഗബാധിതരെ സൃഷ്ടിച്ച് ഭൂമുഖത്ത് മനുഷ്യന്റെ നാശത്തിന് കാരണമാകാൻ ഇടയുള്ള വിധം ഭീകരാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് സംഹാരകാണ്ഡവും ആടിക്കൊണ്ടിരിക്കുകയാണ് ഈ വൈറസ്. മറ്റേതൊരു പകർച്ചവ്യാധിയെയും പോലെ ഒരു തവണ പിടിപെട്ടാൽ സ്വയം പ്രതിരോധ ശക്തി മനുഷ്യ ശരീരത്തിന് നേടിക്കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സമീപകാല അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈറസിന്റെ ഭീകരാവസ്ഥ എത്രമാത്രമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യന്റെ സാമൂഹികപരമായ ജീവിതത്തെ ഈ വൈറസ് ബാധ എത്രമാത്രം ഗൗരവപരമായി ബാധിച്ചു എന്ന് നാം അവലോകനം ചെയ്യേണ്ടിയിരിക്കുന്നു. സാമൂഹികപരമായ ഒത്തുചേരലുകളെല്ലാം ഈ വൈറസ് അസാധ്യമാക്കി മാറ്റിയിരിക്കുന്നു. ഇത് സാമൂഹിക ജീവിയായ മനുഷ്യന്റെ മാനസികാവസ്ഥയ്ക്ക് ഏൽപ്പിക്കാവുന്ന ശതം വളരെ ആഴമേറിയതാണ്. ഈ സാഹചര്യത്തിൽ സ്വന്തം വീടുകളിലും വാസസ്ഥലങ്ങളിലും ഒതുങ്ങിക്കൂടേണ്ടി വരുന്നത് മൂലമുണ്ടാകുന്ന കഠിനമായ മാനസിക സമ്മർദ്ദവും ഒറ്റപ്പെടലും ഭയപ്പാടുകൾക്കും വിധേയമായ ജീവിതത്തെ വിശദീകരിക്കാനാവാത്ത വിധം ഭീകരാവസ്ഥയിലാണ്. ഈ വൈറസ് ബാധയുടെ പ്രത്യാഘാതം എന്നോളം ആഗോള സമ്പദ് വ്യവസ്ഥ ആടിയൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉൽപാദന മേഖലകളെല്ലാം സ്തംഭിച്ച് ആഗോള സമ്പദ് വ്യവസ്ഥ കുത്തനെയിടയുന്നതിന് നാമും സാക്ഷികളാണ്. വിദ്യാർത്ഥികളായ നാമും ഈ വിപത്തിന്റെ പ്രത്യാഘാതങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. പഠന സാഹചര്യങ്ങളും രീതികളും മാറി. നമ്മുടെ വിദ്യാഭ്യാസ മേഖല കടുത്ത വെല്ലുവിളിയെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പുതിയ ഓൺലൈൻ വിദ്യാഭ്യാസ രീതി പല കുട്ടികൾക്കും അപ്രാപ്യമായതിനാൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യക്ക് പോലും നമ്മുടെ ഈ കൊച്ചു കേരളം സാക്ഷികളാണ്. ഈ വിപത്തുകൾ നിലനിന്നാൽ പോലും മനുഷ്യരാശിക്ക് സ്വതസിദ്ധമായ അതിജീവന ശൈലിയിലൂടെ മുന്നോട്ടു പോകും എന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടെയും ശുഭപ്രതീക്ഷയിലൂടെയും വിജയത്തിലേക്ക് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.